അപ്പോൾ അതീവ ജാഗ്രതയിലാണ് കേരളവും. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകരുതെന്നാണ് ആരോഗ്യവകുപ്പ് കർശനമായി പറയുന്നത്. അതേസമയം കഫ് സിറപ്പുകൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതില്ലെന്ന് ആരോഗ്യ വിദഗ്ധരും പറയുന്നു. അംഗീകാരമുള്ള ഡോക്ടർ കുറിക്കുന്ന കഫ് സിറപ്പുകൾ കൃത്യമായ ഡോസിൽ ഉപയോഗിക്കാം. സുരക്ഷിതമായി കഫ് സിറപ്പുകൾ എങ്ങനെ ഉപയോഗിക്കാം എന്നത് സംബന്ധിച്ച് ജസ്റ്റിന തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. സംശയത്തിന് ഇടയാക്കിയ കോൾഡ്രിഫ് എന്ന കഫ് സിറപ്പ് കേരളം ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളും നിരോധിച്ചു കഴിഞ്ഞു. ഇതിൽ അടങ്ങിയ ഡയത്രീൻ ഗ്ലൈക്കോൾ എന്ന പദാർത്ഥം വൃക്കകളെ ബാധിച്ചെന്നും അങ്ങനെ കുട്ടികൾക്ക് മരണം സംഭവിച്ചെന്നുമാണ് നിഗമനം. ഓർഗാനിക് കോമ്പൗണ്ട് അതൊരു പോയിസണസ് മെറ്റീരിയലാണ്. കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന മറ്റേ പോളിസ്റ്റർ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ഒരു കൂളൻ്റ് ആയിട്ടൊക്കെയാണ്. നമ്മുടെ ശരീരത്തിനുള്ളിൽ കഴിക്കേണ്ട സാധനമല്ല അത് കിഡ്നിയെ ബാധിക്കാവുന്ന സാധനമാണ്. കിഡ്നിയെയും നെർവ്സിനെയും ബാധിക്കാവുന്ന കാര്യമാണ്. കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പുകൾ നൽകാനേ പാടില്ലെന്ന് സംസ്ഥാന സർക്കാരും കർശന നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അപ്പോൾ അസുഖം വന്നാൽ എന്തു ചെയ്യും? ഒന്ന്, ചുമ എന്ന് പറയുന്നത് രോഗമല്ല, രോഗലക്ഷണമാണ്. അത് വളരെ സിമ്പിളായിട്ടൊരു പ്രോബ്ലം ഒരു വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന ഇറിറ്റേഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ന്യൂമോണിയയുടെ ഭാഗമായിട്ടായിരിക്കാം, ആസ്മ കൊണ്ടുവരാം. ചുമ മരുന്ന് ഇപ്പം കൊടുക്കാൻ പാടില്ല അല്ല നിരോധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് വേറെ ചികിത്സയില്ല എന്ന് അർത്ഥമാക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ചുമയല്ല നമ്മൾ ചികിത്സിക്കുന്ന ചുമയുടെ കാരണത്തെയാണ്. അവർക്ക് പകരം എന്തു മരുന്ന് കൊടുക്കും? ചെറിയൊരു വൈറൽ ഇൻഫെക്ഷൻ മാത്രമേ ഉള്ളൂ. അവിടെ ഒരു ചുമ പിടിച്ച് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അത് 5-6 ദിവസം അല്ല ഒരാഴ്ച കൊണ്ട് അത് പതുക്കെ മാറും. അവിടെ നിന്ന് കുഞ്ഞിന് ധാരാളം വെള്ളം കൊടുക്കുക. ഇപ്പം മൂക്കടപ്പുണ്ട്, അതുകൊണ്ട് കുഞ്ഞിന് അസ്വസ്ഥതയുണ്ട്, സലൈൻ ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ സലൈൻ എന്ന് പറയുന്നത് അണുക്കളെ മാറ്റി ഉപ്പുള്ളെന്നുള്ളതേ ഉള്ളൂ. അത് തന്നെ നമുക്കിപ്പോൾ ഡ്രോപ്സ് ആയിട്ട് കൊടുക്കാം, സ്പ്രേ ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്യൂംസ് ആയിട്ട് കൊടുക്കാം. നമുക്ക് കുഞ്ഞിന് നല്ല റിലീഫ് കിട്ടും. ഇപ്പോൾ ആസ്മയാണ് കാരണം. ആസ്മ ഉണ്ടാകുന്ന ആ ബ്രോങ്കോ കൺസ്ട്രക്ഷൻ, ആ ശ്വാസകോശത്തിലെ ആ ചുരുങ്ങുന്ന അതിനെ നമ്മൾ ചികിത്സ ചെയ്യുമ്പോഴത്തേക്ക് ചുമ മാറും. അതിന് എന്താണ് കാരണം എന്ന് കണ്ടുപിടിച്ചുകൊണ്ട് അത് മാറ്റാം. കഫ് സിറപ്പുകൾ പൂർണ്ണമായും ഒഴിവാക്കണോ? കഫ് സിറപ്പിനെ പേടിക്കേണ്ടതില്ല. പക്ഷെ അത് ഡോക്ടർ കുട്ടിയെ നേരെ പരിശോധിച്ചതിന് ശേഷം ഒരു ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഒരു മരുന്ന് കൊടുക്കുന്നതിന് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഡോക്ടർ പറഞ്ഞ ഡോസിൽ പറഞ്ഞ കാലയളവിൽ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതേ ബ്രാൻഡ്, ഏത് നല്ല കമ്പനിയുടെ ബ്രാൻഡ് തന്നെ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടയ്ക്ക് എന്തെങ്കിലും കൂടുതലായിട്ടോ എല്ലാം തോന്നുന്നത് നിർബന്ധമായിട്ട് നിങ്ങൾ ഡോക്ടറെ കാണിച്ചിരിക്കണം. 5 ദിവസം മരുന്ന് തോന്നും, എന്നാൽ 5 ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് വിചാരിക്കരുത്. ആരോഗ്യ വിദഗ്ധർ പറയുന്നതനുസരിച്ച് ചാത്തൻ മരുന്നുകളുടെ പിന്നാലെ പോകാതെ അംഗീകാരമുള്ള ഡോക്ടർ കുറിക്കുന്ന കഫ് സിറപ്പുകൾ ധൈര്യമായി ഉപയോഗിക്കാം. ജസ്റ്റിന തോമസ്, മനോരമ ന്യൂസ്, തിരുവനന്തപുരം.